അതിരറ്റ സമ്പത്ത് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ കണ്ണു തുറന്ന് കാണുക. നിങ്ങൾക്കുള്ളിലെ അതിരറ്റ ഖജനാവ്. അവിടെ നിങ്ങളുടെ സ്വർണ്ണ ഖനിയുണ്ട്. ആനന്ദപ്രദമായും ആഹ്ലാദപരമായും ധാരാളമായും ജീവിക്കുന്നതിനു വേണ്ടി. ചിലരെല്ലാം ആഴമേറിയ ഉറക്കത്തിലാണ്. അവർക്കുള്ളിലെ അതിരറ്റ ബുദ്ധിയും അതിരില്ലാത്ത ആസക്തിയും തിരിച്ചറിയാതെ. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. കാന്തിക ശക്തിയുള്ള ഉരുക്കിന് അതിൻ്റെ 12 മടങ്ങ് ഭാരം തൂക്കാൻ കഴിയും. എന്നാൽ കാന്തിക ഗുണമില്ലാതായാൽ അതിനത് സാധിക്കില്ല. അതുപോലെ തന്നെ മനുഷ്യർ 2 തരമുണ്ട്. ആത്മവിശ്വാസവും ആത്മധൈര്യവുമുള്ള ആളുകൾക്കറിയാം അവർ ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണെന്ന്. അവരിൽ അവർക്ക് വിശ്വാസം ഉണ്ടാകും, ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. എന്നാൽ മറ്റൊരു തരം ആളുകൾ ഉള്ളത് പേടിയും സംശയവും കൂടുതലായുള്ളവരാണ്. അവസരങ്ങൾ വരുമ്പോൾ അവർ ചിന്തിക്കും, എനിക്കിത് ശരിയാവില്ല, ഞാനതിൽ തോറ്റുപോകും, എനിക്ക് പണം നഷ്ടം സംഭവിക്കും, നാട്ടുകാരെന്നെ നോക്കി കളിയാക്കും എന്നിങ്ങനെയുള്ള സംശയവും പേടിയും. മുന്നോട്ട് പോകാനുള്ള ഭയം. അതുകൊണ്ട് തന്നെ അവർ നിന്നിടത്തു തന്നെ അവർ ഒരുപാട് കാലം അങ്ങനെ നിൽക്കും. ജീവിതം മുന്നേറാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാന ദൗത്യം എന്താണെന്നറിയാമോ? എവിടെയാണെന്നറിയാമോ? അത് നമ്മുടെ ഉപബോധ മനസ്സിലാണ്. എന്ത് ചെയ്യാൻ പോകുമ്പോഴും അവസാനമോ ആദ്യമോ നമ്മൾ ചെന്നെത്തി നിന്ന് ചോദിക്കുന്നത് നമ്മുടെ ഉപബോധ മനസ്സിനോടാണ്. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യണം എന്ന തീരുമാനമെടുക്കുന്നത്. നമ്മൾ ഉപബോധ മനസ്സിൽ ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടാക്കുകയാണ് ചെയ്യാൻ നോക്കേണ്ടത്. നിങ്ങളുടെ ഉപബോധ മനസ്സിന് വിശിഷ്ടമായ ഒരുപാട് കഴിവുകളുണ്ട്. നിങ്ങളുടെ ജീവിതം കൂടുതൽ ആരോഗ്യപ്രദമായും സമ്പന്നമായും ആഹ്ലാദമായും മാറ്റാൻ നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ മറഞ്ഞു കിടക്കുന്ന ശക്തിയെ തുറന്നുവിടുന്നതിലൂടെയാണ്. ആ ശക്തിയെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഉപയോഗപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾ പഠിക്കണം, ശ്രമിക്കണം എന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നീട് നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുക. നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ തിരിച്ചറിയുക, അതുപയോഗിക്കാൻ പഠിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതം മറ്റൊരു മേഖലയിലേക്ക് കുതിച്ചുയരും. അതിരറ്റ ബുദ്ധിയുണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിന്. അവിടെ നിങ്ങൾക്ക് വേണ്ടത് തിരയാം, ആശയങ്ങൾ ഉൾക്കൊള്ളാം, ചെയ്യേണ്ട കാര്യത്തിൻ്റെ അറിവുകൾ ശേഖരിക്കാം, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കാം. ഉപബോധ മനസ്സിൻ്റെ അറിവ് കൊണ്ട് നല്ല കൂട്ടാളിയെ കിട്ടാനും നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ കൃത്യമായ അളവിലുള്ള ഒരു പാർട്ട്ണറും കൂടി കിട്ടിയാൽ നിങ്ങൾക്ക് ശരിയായ ദിശയിലേക്ക് നീങ്ങാം. അധ്വാനശീലമാണ് അടുത്തതായും പ്രധാനമായും വേണ്ടത്. മനസ്സും ശരീരവും ഒരുപോലെ പ്രവർത്തിക്കണം. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള അറിവിൽ കൂടുതൽ അറിവുകൾ ചേർക്കുക. അതിലൂടെ തഴക്കവും വഴക്കവും കൂട്ടുക. ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാർബൺ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നാൽ കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നു. അതൊരു വിഷവാതകമാണ്. എന്നാൽ അതിലേക്ക് ഒരു ഓക്സിജൻ ആറ്റം കൂടി ചേർത്താൽ കാർബൺ ഡയോക്സൈഡ് കിട്ടും. അത് ഒരു വിഷവാതകമല്ല. അതുപോലെ തന്നെയാണ് അറിവുകൾ ചേർക്കേണ്ടത്. അറിവ് കൂടുന്തോറും നമ്മുടെ പ്രവൃത്തി പരിചയവും വർദ്ധിക്കുന്നു. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, വെള്ളം സാധാരണ നിലയിൽ നിൽക്കുമ്പോൾ അത് അതിൻ്റേതായ ശൈലിയിൽ നിൽക്കുന്നു. എന്നാൽ ചൂടാക്കുമ്പോൾ അത് വികസിക്കുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ തത്വം എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് പ്രവർത്തിക്കുന്നത് നിയമങ്ങൾ, വിശ്വാസങ്ങൾ, ഊഹങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. അത് എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ അനുഭവം, അവസ്ഥ, സ്ഥിതി, ആരോഗ്യം, പ്രവൃത്തി എന്നിവയുടെ പ്രതിഫലമാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ചിന്തയും പ്രവർത്തനവും. നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസത്തിൻ്റെ ഫലമായാണ് എല്ലാം സംഭവിച്ചു പോകുന്നത്. നിങ്ങളുടെ മനസ്സിന് ഒരു ദ്വൈതഭാവമുണ്ട്. പ്രത്യേകമായ 2 സ്വഭാവം അത് കാഴ്ചവെക്കും. ഒരു പ്രത്യേകതരം വേർതിരിക്കൽ മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ്. വേണം, വേണ്ട, ചെയ്യാം, ചെയ്യാതിരിക്കാം എന്നിങ്ങനെ ചിന്തകൾ വരും. അതിൽ ഉചിതമായ തിരഞ്ഞെടുക്കുകയാണ് ചിന്തിച്ച് ശ്രമിക്കേണ്ടത്. ഇതുപോലെ തന്നെ മനസ്സ് സ്വമേധയാ ചെയ്യുന്നതും സ്വമേധയാ അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അതിനെ കോൺഷ്യസ് ആൻഡ് സബ്കോൺഷ്യസ് മൈൻഡ് എന്നിങ്ങനെയൊക്കെ വിളിക്കാം. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, ടേക്ക് കെയർ.